കൂർക്കം വലി മൂലം കഷ്ടപ്പെടുന്നവർക്ക് ഇനി ഒരിത്തിരി ആശ്വസിക്കാം. ഉറങ്ങാൻ നേരം സ്ലീപ്പ് ഓൺ സൈഡ് എന്ന ഉപകരണം ശരീരത്തിൽ ഘടിപ്പിക്കുന്നതിലൂടെ കൂർക്കം വലിക്ക് താൽക്കാലിക ശമനമാകും. പത്തനംതിട്ട സ്വദേശിയായ ഡോക്ടർ രജിത്തിന്റേതാണ് ഈ ആശയം. രണ്ടു തരം കൂർക്കം വലിയുണ്ടെന്നാണ് ഡോക്ടർ പറയുന്നത്. ഇതിൽ മലർന്നു കിടക്കുമ്പോൾ മാത്രം കൂർക്കം വലിക്കുന്നവർക്കാണ് സ്ലീപ്പ് ഓൺ സൈഡ് പ്രയോജനം ചെയ്യുക. ഇവരെ ചരിച്ചു കിടത്താനാണ് ഈ ഉപകരണം. ചരിഞ്ഞു കിടക്കുമ്പോൾ നാക്കിന്റെ അടിഭാഗം തൊണ്ടയുടെ പിന്നിലേക്ക് മറിഞ്ഞ് ശ്വാസതടസ്സമുണ്ടാവില്ല, കൂർക്കം വലിക്കുകയുമില്ല. ഉറങ്ങുമ്പോൾ വസ്ത്രത്തിന് മുകളിലായി ഇതിങ്ങനെ ഘടിപ്പിച്ചാൽ മതി. ഇതിനകത്ത് പിടിപ്പിച്ചിട്ടുള്ള പന്ത് തടയുമ്പോൾ ഉറങ്ങുന്നയാൾ സ്വാഭാവികമായും ചെരിഞ്ഞു കിടക്കും. അപ്പോൾ കൂർക്കം വലിയും നിൽക്കും. പൊസിഷണൽ സ്നോറസ് ചരിഞ്ഞ് കിടക്കുമ്പോൾ കുറയുന്നവർക്ക് വളരെ നല്ല റെസ്പോൺസാണ് കാണുന്നത്. അവർ പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ ശരിയാവുന്നു, പിന്നെ അവർ വേണ്ടി വരുന്നില്ല, അവർ ഉപയോഗിക്കുന്നില്ല. കോയമ്പത്തൂരിലുള്ള മൈഫോം എന്ന കമ്പനിയാണ് സ്ലീപ്പ് ഓൺ സൈഡ് നിർമ്മിക്കുന്നത്. നിലവിൽ ഓൺലൈനിലൂടെ മാത്രമേ ഈ ഉപകരണം വാങ്ങാൻ കഴിയൂ. ഭാവിയിൽ ഇത് മാർക്കറ്റിലേക്ക് നേരിട്ടെത്തിക്കാനാണ് പദ്ധതി. ഏഷ്യാനെറ്റ് ന്യൂസ്, കൊച്ചി.